ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ റിപ്പോനെ കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇപ്പോൾ റിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? റീപർച്ചേസ് എഗ്രിമെൻ്റ് ആണ്. നമ്മൾ പേര് സൂചിപ്പിച്ചതുപോലെ തന്നെ എന്താണ്? ഒരു മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻ്റ് ആണ്. ആ മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ച് എന്ത് ചെയ്യുക? ഷോർട്ട് ടേം ഫണ്ട് റൈസ് ചെയ്യാണ് ചെയ്യുന്നത്. ആ ഷോർട്ട് ടേം ഫണ്ട് റൈസ് ചെയ്തിട്ട് ആ സെക്യൂരിറ്റീസ് എന്ത് ചെയ്യാണ്? പിന്നീട് എന്ത് ചെയ്യുക? ഭാവിയിൽ അത് തിരിച്ച് വാങ്ങിക്കോളാം എന്നുള്ള എഗ്രിമെൻ്റ് പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? ഷോർട്ട് ടേം ഫണ്ട് എന്ത് ചെയ്യുന്നത്? റൈസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെയാണ് അങ്ങനെ ഇഷ്യൂ ചെയ്യുന്ന സെക്യൂരിറ്റീസിനെയാണ് നമ്മൾ ശരിക്കും എന്ത് റിപ്പോ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻറ്റിനെയാണ് നമ്മൾ എന്ത് ഉദ്ദേശിക്കുന്നത്? റിപ്പോ അല്ലെങ്കിൽ റീപർച്ചേസ് എഗ്രിമെൻ്റ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റിപ്പോൻ്റെ കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത്. വീഡിയോ ശ്രദ്ധിച്ച് കേട്ട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു റിപ്പോ എന്താണെന്ന്. ഇനി നമുക്ക് പറയാനുള്ളത് റിപ്പോൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് അല്ലേ? അപ്പോൾ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൻ ആക്റ്റീവ് റിപ്പോ മാർക്കറ്റ് ലീഡ്സ് ടു ഇൻക്രീസ് ഇൻ ദ ടേൺ ഓവർ ഓഫ് ദ മണി മാർക്കറ്റ് അല്ലേ? അപ്പോൾ ശരിക്കും ഒരു ആക്റ്റീവ് റിപ്പോ മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണ്? മണി മാർക്കറ്റിലെ ടേൺ ഓവർ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് എന്ത്? ഒരു ആക്റ്റീവ് റിപ്പോ മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് എന്ത്? റിപ്പോൻ്റെ ആദ്യത്തെ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക. രണ്ടാമത്തെ കാര്യം പറയുന്നത് ഇറ്റ് ഇംപ്രൂവ്സ് ലിക്വിഡിറ്റി ആൻഡ് ഡെപ്ത് ഓഫ് മണി മാർക്കറ്റ് അല്ലേ? അപ്പോൾ നമ്മളെ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാനും മണി മാർക്കറ്റിൻ്റെ ഡെപ്ത് വർദ്ധിപ്പിക്കാനും കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? റിപ്പോ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ റീപർച്ചേസ് എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മൂന്നാമത്തെ കാര്യം പറയുന്നു ഇറ്റ് എനേബിൾ സ്മൂത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ഓഫ് ഷോർട്ട് ടേം ലിക്വിഡിറ്റി എമംഗ് വേരിയഡ് കാറ്റഗറീസ് ഓഫ് മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് അല്ലേ? അപ്പോൾ നമുക്കറിയാം മാർക്കറ്റിൽ ഒരുപാട് പാർട്ടിസിപ്പൻസ് ഉണ്ട്. അപ്പോൾ ഈ മാർക്കറ്റ് പാർട്ടിസിപ്പൻസിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യുക? ഈ ഷോർട്ട് ടേം ലിക്വിഡിറ്റി എന്ത് ചെയ്യുക? ഉറപ്പ് വരുത്താൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? ഈ റിപ്പോ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നെക്സ്റ്റ് നമുക്ക് പറയാൻ പറ്റുന്നത് റിപ്പോ ഈസ് എ ടൂൾ ഫോർ ഫണ്ടിങ് ട്രാൻസാക്ഷൻസ്. ഇറ്റ് പ്രൊവൈഡ്സ് എ ചീപ്പർ ആൻഡ് മോസ്റ്റ് എഫിഷ്യൻറ്റ് വേ ഓഫ് ഇംപ്രൂവിങ് ലിക്വിഡിറ്റി ഇൻ ദ സെക്കൻഡറി മാർക്കറ്റ്സ് അല്ലേ? അപ്പോൾ റിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണ്? ഒരു ഫണ്ടിങ് അല്ലേ? അതായത് ഷോർട്ട് ടേം ഫണ്ടുകൾ കണ്ടെത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ഫണ്ടിങ് ട്രാൻസാക്ഷൻസ് നടത്തുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് എന്ത്? മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻ്റാണ് റിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ റിപ്പോ ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചീപ്പറായിട്ടുള്ള, അല്ലെങ്കിൽ മോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ലിക്വിഡിറ്റി കൂട്ടാൻ വേണ്ടി, സെക്കൻഡറി മാർക്കറ്റിലെ ലിക്വിഡിറ്റി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂള് കൂടിയാണ്, മണി മാർക്കറ്റ് ടൂള് കൂടിയാണ്, അല്ലെങ്കിൽ മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻ്റ് കൂടിയാണ് എന്ത്? റിപ്പോ എന്ന് പറയുമ്പോൾ. പിന്നെ റിപ്പോസ് ആർ എ സോഴ്സ് ഓഫ് ഇൻഎക്സ്പെൻസീവ് ഫിനാൻസ് ഫോർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലേ? അപ്പോൾ താരതമ്യേന ചിലവ് കുറഞ്ഞ ഒരു എന്താണ്? ഫണ്ട് കണ്ടെത്താൻ പറ്റുന്ന ഒരു രീതി കൂടിയാണ് ശരിക്കും എന്ത്? ഒരു സോഴ്സാണെന്ത്? ഇൻഎക്സ്പെൻസീവ് സോഴ്സാണെന്ത്? ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഫണ്ട് കണ്ടെത്താൻ പറ്റുന്ന ഒരു ഇൻഎക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സോഴ്സ് കൂടിയാണ് എന്ത്? റിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് റിപ്പോവിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക. പിന്നെ നമുക്ക് പറയാൻ പറ്റുക RBI ക്യാൻ യൂസ് റിപ്പോസ് ആസ് എ ടൂൾ ഓഫ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ ഫോർ ഇൻജെക്റ്റിംഗ് ഓർ വിഡ്രോയിങ് ലിക്വിഡിറ്റി ഫ്രം ദ മാർക്കറ്റ് അല്ലേ? അപ്പോൾ ശരിക്കും RBIനെ സഹായിക്കുന്നുണ്ട് റിപ്പോസ്. എങ്ങനെയാണ്? RBI സഹായിക്കുന്ന ഒരു ടൂളാണ്. ഓപ്പൺ മാർക്കറ്റിൻ്റെ ഓപ്പറേഷൻസിൽ എന്ത് ചെയ്യുക? ലിക്വിഡിറ്റി പ്രൊമോട്ട് ചെയ്യുക അല്ലേ? അപ്പോൾ ലിക്വിഡിറ്റി പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള കാര്യം ചെയ്യുന്നത് ആരാണ്? ഈ റിപ്പോവിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. അപ്പോൾ ശരിക്കും RBIനെ സഹായിക്കുന്ന ഒരു ഘടകം, അല്ലെങ്കിൽ ഒരു എന്താണ്? ഭാഗമാണ് ശരിക്കും എന്ത്? റിപ്പോ എന്ന് പറയുമ്പോൾ. അപ്പോൾ ലിക്വിഡിറ്റി, ഓപ്പൺ മാർക്കറ്റിലെ ലിക്വിഡിറ്റി ഉറപ്പ് വരുത്തുക എന്നുള്ള കാര്യം ചെയ്യുന്നതിലൂടെ RBIനെ സഹായിക്കുന്ന ഒരു ഫാക്ടർ കൂടിയാണ് എന്ത്? ഈ റിപ്പോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതും എന്താണ്? റിപ്പോൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പറയാൻ പറ്റും. പിന്നെ ഇറ്റ് ക്യാൻ ബി യൂസ്ഡ് ആസ് ആൻ ഇൻഡയറക്റ്റ് ഇൻസ്ട്രുമെൻറ്റ് ഓഫ് മോണിറ്ററി കൺട്രോൾ ഇൻ ദ ഫിനാൻഷ്യൽ മാർക്കറ്റ് അല്ലേ? അപ്പോൾ നമുക്കറിയാം ഒരു എന്താണ്? ഫിനാൻഷ്യൽ മാർക്കറ്റിലെ ഒരു മോണിറ്ററി കൺട്രോളാണ്, ഒരു ഇൻഡയറക്റ്റ് ഇൻസ്ട്രുമെൻ്റ് ആണ്. അപ്പം എന്താണ്? നമുക്കറിയാം മണി മാർക്കറ്റിലെ ഒരു എന്താണ്? അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാർക്കറ്റിലെ ഒരു കൺട്രോളിങ് ഇൻസ്ട്രുമെൻ്റ് ആയിട്ട്, ഇൻഡയറക്റ്റ് കൺട്രോളിങ് ഇൻസ്ട്രുമെൻ്റ് ആയിട്ട്, ഡയറക്റ്റ് കൺട്രോളിങ് ഇൻസ്ട്രുമെൻ്റ് അല്ല, ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റ് കൂടിയാണ് എന്ത്? ശരിക്കും റിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ മോണിറ്റർ ചെയ്യുന്ന, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു ഇൻഡയറക്റ്റ് ഇൻസ്ട്രുമെൻ്റ് ആയിട്ടും റിപ്പോ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് റിപ്പോസിൻ്റെ അടുത്ത അഡ്വാൻറ്റേജസ് ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് റിപ്പോൻ്റെ അഡ്വാൻറ്റേജസ് എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണ് റിപ്പോസിൻ്റെ എന്താണ് അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്?
ഇനി ഇതിന് ശേഷം നമുക്ക് പറയാനുള്ള ഒരു ഭാഗം അല്ലെങ്കിൽ പഠിക്കാനുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇൻ്റർ ബാങ്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ്സ് ആണ്. അതായത് IBPCS എന്നാണ് നമ്മളതിനെ ചുരുക്കി പറയുക. അപ്പോൾ എന്താണ് ഇൻ്റർ ബാങ്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ്സ് എന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇൻ്റർ ബാങ്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ്സ് ആർ ദ ഇൻ്റർ ബാങ്ക് മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ്ഡ് ബൈ കൊമേഴ്ഷ്യൽ ബാങ്ക് ടു പാർക്ക് ദെയർ സർപ്ലസ് ഫണ്ട്സ്. ദീസ് IBPCS ആർ 2 types. അപ്പോൾ എന്താണ് ഇൻ്റർ ബാങ്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്കറിയാം, അതായത് ഒരു മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻ്റ് ആണെന്ത് ഇൻ്റർ ബാങ്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ്സ് യൂസ്ഡ് ബൈ കൊമേഴ്ഷ്യൽ ബാങ്ക്സ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ആരാണ്? കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ആണ്. അപ്പോൾ ഈ കൊമേഴ്ഷ്യൽ ബാങ്ക്സിൻ്റെ സർപ്ലസ് എമൗണ്ട് അവരുടെ അധികമുള്ള എമൗണ്ട് അവർ എന്താണ് നിക്ഷേപിക്കാൻ അല്ലെങ്കിൽ പാർക്ക് ചെയ്യുക, ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഫിനാൻഷ്യൽ ടൂളാണ് അല്ലെങ്കിൽ ഒരു മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻ്റ് ആണ് ശരിക്കും ഇൻ്റർ ബാങ്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഇൻ്റർ ബാങ്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ്സ് സാധാരണയായി ഉപയോഗിക്കുന്നത് നമ്മൾ പറഞ്ഞു കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ആണ്. കൊമേഴ്ഷ്യൽ ബാങ്ക്സിൻ്റെ സർപ്ലസ് എമൗണ്ട് പാർക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ സർപ്ലസ് എമൗണ്ട് പാർക്ക് ചെയ്യാനുള്ള ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻ്റ് ആണ് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ മാർക്കറ്റ് ഇൻസ്ട്രുമെൻ്റ് ആണ് IBPCS ഇൻ്റർ ബാങ്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ IBPCS തന്നെ 2 ടൈപ്പ് ഉണ്ട്. അതായത് ഒന്നാമത്തെ ടൈപ്പ് പറയുന്നത് വിത്ത് ദ റിസ്ക് ഷെയറിങ് IBPCS അല്ലേ. അപ്പോൾ എന്താണ് റിസ്ക് ഷെയർ ചെയ്യുന്ന IBPCS ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ദീസ് സർട്ടിഫിക്കറ്റ്സ് ആർ ഇഷ്യൂഡ് ഫോർ 91 to 180 days ആൻഡ് ഇൻട്രസ്റ്റ് ഈസ് ഡിറ്റർമിൻഡ് ഓൺ ദീസ് PCs ബിറ്റ്വീൻ ദ ഇഷ്യൂയിങ് ആൻഡ് പാർട്ടിസിപ്പേറ്റിംഗ് ബാങ്ക് ഫ്രീലി അല്ലേ. അപ്പോൾ എന്താണ് റിസ്ക് ഷെയറിങ് IBPCS ഉണ്ട്. പിന്നെ അപ്പോൾ എന്താണ് റിസ്ക് ഷെയറിങ് IBPCS എന്ന് പറഞ്ഞു വെച്ചാൽ, അതായത് ഇത് സാധാരണയായിട്ട് ഇഷ്യൂ ചെയ്യുന്നത് 91 ദിവസത്തിനും 180 ദിവസത്തിനും ഇടയ്ക്കുള്ള എന്താണ് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ്സ് ആണ്. അപ്പോൾ ഇതിൽ പറയുന്നു ആൻഡ് ഇൻട്രസ്റ്റ് ഈസ് ഡിറ്റർമിൻഡ് ഓൺ ദീസ് PCs ബിറ്റ്വീൻ ഇഷ്യൂയിങ് ആൻഡ് പാർട്ടിസിപ്പേറ്റിംഗ് ബാങ്ക് അല്ലേ. അപ്പോൾ ഒരു ബാങ്ക് എന്ത് ചെയ്യാണ് ഈ PCs പാർട്ടിസിപ്പേറ്റിംഗ് സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യും ഇഷ്യൂ ചെയ്യും. ഒരു ബാങ്ക് എന്ത് ചെയ്യും മറ്റൊരു ബാങ്ക് എന്ത് ചെയ്യും ഇത് വാങ്ങുകയും ചെയ്യും അല്ലേ. അപ്പോൾ ഈ 2 ബാങ്കുകളും ഒരുമിച്ചാണ് എന്ത് ചെയ്യുന്നത് ഇതിലെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ത് ചെയ്യുക തീരുമാനിക്കുക. സാധാരണയായിട്ട് 91 to 180 ഡേയ്സിലാണ് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു പീരീഡ് വരിക IBPCSൻ്റെ. അപ്പോൾ ഈ IBPCS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ബാങ്കുകൾക്കിടയിലുള്ള ഇൻ്റർ ബാങ്ക്, അതായത് 2 കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്കിടയിലുള്ള ട്രാൻസാക്ഷൻസ് ആണ് വരിക. അപ്പോൾ അതിലെ പാർട്ടിസിപ്പൻസ് ആയിട്ടുള്ള ബാങ്കുകളാണ് എന്ത് ചെയ്യുക ഇൻട്രസ്റ്റ് എന്ത് ചെയ്യുക ഡിറ്റർമിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ 2 കൂട്ടരും ഇരുന്നിട്ട് അതാണ് റിസ്ക് ഷെയറിങ് IBPCS. ഇനി വിത്തൗട്ട് റിസ്ക് ഷെയറിങ് IBPCS ഉണ്ട്. അപ്പോൾ ഇവിടെ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദീസ് IBPCS ആർ മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻറ്റ്. അപ്പോൾ ഇതും എന്താണ് മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻ്റ് ആണ്, നോട്ട് എക്സീഡിങ് 90 days അല്ലേ. അപ്പോൾ ഇതിൽ 90 ദിവസത്തിൽ കൂടുതൽ ഇല്ല. അതായത് മാക്സിമം 90 ദിവസമാണ് എന്ത് ഈ IBPCSൻ്റെ എന്ത് മെച്യൂരിറ്റി ടൈം. മറ്റേത് എന്തായിരുന്നു 91 to 180 days ആയിരുന്നു ഏത് റിസ്ക് ഷെയറിങ് IBPCS. അപ്പോൾ ദ ഇൻട്രസ്റ്റ് ഓൺ ദ PCs ആർ ഡിറ്റർമിൻഡ് ബൈ ദ ടു കോൺട്രാക്റ്റിംഗ് ബാങ്ക്സ്. അപ്പോൾ ഇവിടെയും എന്ത് തന്നെയാണ് ഇവിടെ ഇൻട്രസ്റ്റ് ഓൺ ദീസ് PCs അതായത് എന്താണ് ഈ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റിലെ ഇൻട്രസ്റ്റ് ഡിസൈഡ് ചെയ്യുന്നത് ആരൊക്കെ തന്നെയാണ്, അതായത് ഈ ഇതിൽ പങ്കെടുത്തിട്ടുള്ള 2 ബാങ്കുകൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ എന്ത് ചെയ്യുന്നത് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടിലും സെയിം ആണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒന്നിൽ മെച്യൂരിറ്റി ഡേറ്റ് 91 to 180 days ആണ്. പക്ഷേ ഒന്നിൽ മാക്സിമം അപ് ടു 90 days വരെയുള്ളൂ വിത്തൗട്ട് റിസ്ക് ഷെയറിങ് IBPCS. വിത്ത് റിസ്ക് ഷെയറിങ് ആകുമ്പോൾ 91 to 180 days ആണ്. അപ്പോൾ എന്താണ് IBPCS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇൻ്റർ ബാങ്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ സാധാരണയായിട്ട് കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ആണ് ഈ എന്താണ് മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻ്റ് ആയിട്ടുള്ള IBPCS എന്ത് ചെയ്യുന്നത് ഉപയോഗിക്കുന്നത്. അവരുടെ എക്സസ് ഫണ്ട് അല്ലെങ്കിൽ സർപ്ലസ് ഫണ്ട് പാർക്ക് ചെയ്യാനാണ് എന്ത് ചെയ്യുന്നത് ഈ IBPCS എന്ത് ചെയ്യുന്നത് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ IBPCS തന്നെ 2 ടൈപ്പ് ഉണ്ട്. എന്താണ് റിസ്ക് ഷെയറിങ് IBPCSും അതുപോലെ തന്നെ എന്താണ് റിസ്ക് നോട്ട് ഷെയറിങ് IBPCസും. അപ്പോൾ റിസ്ക് ഷെയറിങ് IBPCs ആണെങ്കിൽ അതിൽ രണ്ടിലും റിസ്ക് ഷെയറിങ് ആണെങ്കിലും റിസ്ക് ഷെയറിങ് അല്ലെങ്കിലും രണ്ടിലും ഇൻട്രസ്റ്റ് റേറ്റ് തീരുമാനിക്കുക എന്താണ് അതിൽ പങ്കെടുത്തിട്ടുള്ള 2 ബാങ്കുകൾ തന്നെയാണ്. റിസ്ക് ഷെയറിങ് ആകുമ്പോൾ 91 to 180 days ആണ് അതിൻ്റെ കാലാവധി. മറ്റേത് എന്താണെന്ന് വെച്ചാൽ റിസ്ക് ഷെയറിങ് അല്ലാത്ത കേസിൽ എന്താണ് അവിടെയുള്ള IBPCSൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ മാക്സിമം അപ് ടു 90 days ആണ്.
അപ്പോൾ ഇതാണ് ഇൻ്റർ ബാങ്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ്സിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ നമുക്കറിയാം ജസ്റ്റ് നമുക്ക് ഇന്ത്യൻ മണി മാർക്കറ്റിലെ പ്ലെയേഴ്സ് ആരൊക്കെയാണ് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും അതുപോലെ മറ്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്, അതായത് എന്താണ് IFCIs, IDBIs, ICICI, IRBIs, LIC, UTIs, ഇതൊക്കെ എന്താണ് ശരിക്കും നമ്മളെ പ്ലെയേഴ്സാണ് ഇന്ത്യൻ മണി മാർക്കറ്റിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ പോലെ തന്നെ. പിന്നെ മറ്റ് കൊമേഴ്ഷ്യൽ ബാങ്ക്സ്, പിന്നെ അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ബാങ്ക്സ്, നോൺ ഷെഡ്യൂൾഡ് ബാങ്ക്സ്, പിന്നെ പ്രൈവറ്റ് ബാങ്ക്സ്, ഫോറിൻ ബാങ്ക്സ്, SBI, പിന്നെ അതിൻ്റെ സബ്സിഡിയറീസ്, കോപ്പറേറ്റീവ് ബാങ്ക്സ്, ഇവരൊക്കെ എന്തുതന്നെയാണ് ഈ ഇന്ത്യൻ മണി മാർക്കറ്റിലെ പ്ലെയേഴ്സായിട്ട് നമുക്ക് പറയാം. പിന്നെ DFHI എന്താണ്, ഡിസ്കൗണ്ട് ആൻഡ് ഫിനാൻസ് ഹൗസ് ഓഫ് ഇന്ത്യ എന്താണ് ഇന്ത്യൻ മണി മാർക്കറ്റിലെ പ്ലെയറാണ്. ബ്രോക്കേഴ്സ്, പ്രൊവിഡൻറ്റ് ഫണ്ട്സ്, പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ്, കോർപ്പറേറ്റ് യൂണിറ്റ്സ്, ഇതൊക്കെ എന്താണ് ഇന്ത്യൻ മണി മാർക്കറ്റിലെ പ്ലെയേഴ്സാണ്. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞൊരു ടോപ്പിക്കാണ്, എന്നിരുന്നാലും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, അറിഞ്ഞു വെക്കുക. ഇനി നമുക്ക് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടോപ്പിക് കൂടിയേ നമുക്കുള്ളൂ. അപ്പോൾ ഇതിൽ ഇന്ത്യൻ മണി മാർക്കറ്റിൻ്റെ ഡിഫെക്ട്സ് എന്തൊക്കെയാണ്, അപ്പോൾ അതിനെക്കുറിച്ചും കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഡിഫെക്ട്സ് ഓഫ് ഇന്ത്യൻ മണി മാർക്കറ്റ്, അപ്പോൾ ഒരു 4-5 പോയിൻറ്റ്സ് ഒന്ന് പറയാം, ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഫസ്റ്റ് ഡിഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിസ്റ്റൻസ് ഓഫ് അൺഓർഗനൈസ്ഡ് മണി മാർക്കറ്റ് അല്ലേ. അപ്പോൾ ഏറ്റവും ഇന്ത്യൻ മണി മാർക്കറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇന്ത്യൻ മണി മാർക്കറ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, അൺഓർഗനൈസ്ഡ് മണി മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പോരായ്മ. പിന്നെ വേറൊരു കാര്യം പറയുന്നത് ലാക്ക് ഓഫ് ഇൻ്റഗ്രേഷൻ അല്ലേ. തീർച്ചയായിട്ടും എന്താണ്, ഓർഗനൈസ്ഡ് മണി മാർക്കറ്റിലാണെങ്കിൽ RBI ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നുണ്ട് കുറേയൊക്കെ, പക്ഷേ എന്താണ് അൺഓർഗനൈസ്ഡ് മണി മാർക്കറ്റും ഓർഗനൈസ്ഡ് മണി മാർക്കറ്റും സബ് മാർക്കറ്റും കൂടി ചേർന്നതാണ് ഇന്ത്യൻ മണി മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുഴുവനായിട്ടുള്ളൊരു ഇൻ്റഗ്രേഷൻ, ഒരു അതോറിറ്റി നമുക്ക് അവിടെ കാണാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണ് ഇന്ത്യൻ മണി മാർക്കറ്റിൻ്റെ മറ്റൊരു ഡിഫക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുക, ഒരു ലിമിറ്റേഷനായിട്ട് നമുക്ക് പറയാൻ പറ്റുക എന്താണ്, ലാക്ക് ഓഫ് ഇൻ്റഗ്രേഷൻ എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു പോരായ്മ. പിന്നെ മൂന്നാമത്തെ കാര്യം പറയുന്നത് ഡിസ്പാരിറ്റി ഇൻ ഇൻട്രസ്റ്റ് റേറ്റ്സ് അല്ലേ. നമുക്കറിയാം പല ഇന്ത്യൻ മണി മാർക്കറ്റിൽ പല സെക്ടറുണ്ട്, ഓരോ സെക്ടറിലും എന്താണ് ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ എന്താണ് ഒരുപാട് വ്യത്യസ്തമാണ്. അപ്പോൾ ഡിസ്പാരിറ്റിയാണ് ഇൻട്രസ്റ്റ് റേറ്റിലുള്ള ഡിസ്പാരിറ്റിയാണ് ഇന്ത്യൻ മണി മാർക്കറ്റിൻ്റെ ഒരു ഡിഫക്റ്റായിട്ട്, ഒരു പോരായ്മയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, പറയാൻ പറ്റുക. പിന്നെ അതുപോലെ തന്നെ സീസണൽ ഡൈവേഴ്സിറ്റി ഓഫ് മണി മാർക്കറ്റ് അല്ലേ. അപ്പോൾ നമുക്ക് ഓരോ സീസണിലും നമുക്ക് ഈ മണി മാർക്കറ്റിൻ്റെ സ്വഭാവം എന്താണ് ഒരുപാട് വ്യത്യാസം വരികയാണ് അല്ലേ. അപ്പോൾ സീസൺസ് മാറുന്നതിനനുസരിച്ച് കാലഘട്ടത്തിലൊക്കെ വ്യത്യാസം വരുമ്പോൾ മണി മാർക്കറ്റിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് വരികയാണ്, അല്ലെങ്കിൽ ഒരുപാട് ഡൈവേഴ്സിറ്റി അവിടെ എന്ത് ചെയ്യാണ്, ഫീൽ ചെയ്യുകയാണ്. അതാണ് അവിടുത്തെ ഒരു ഡിഫക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിഫക്റ്റായിട്ട് ഇന്ത്യൻ മണി മാർക്കറ്റിൽ നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം. പിന്നെ ലാക്ക് ഓഫ് പ്രോപ്പർ ബിൽ മാർക്കറ്റ് അല്ലേ. അപ്പോൾ കൃത്യമായിട്ടൊരു ബിൽ മാർക്കറ്റ് ഇല്ല അല്ലേ. പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ളൊരു ബിൽ മാർക്കറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എല്ലാ സെഗ്മെൻറ്റിലും ഇന്ത്യൻ മണി മാർക്കറ്റിൻ്റെ എല്ലാ സെഗ്മെൻറ്റിലും നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പോരായ്മ, അടുത്തൊരു പോരായ്മയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, പറയാൻ പറ്റുക. ഇനി നെക്സ്റ്റ് ഒരു പോയിൻ്റ് നമുക്ക് പറയാനുള്ളത് ലാക്ക് ഓഫ് വെരി വെൽ ഓർഗനൈസ്ഡ് ബാങ്കിങ് സിസ്റ്റം അല്ലേ. അപ്പോൾ നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു എന്തൊക്കെ പറഞ്ഞാലും എന്താണ്, കുറേ പറയുമ്പോൾ നമുക്കൊരു ബാങ്കിങ് സെക്ടറും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു വെൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബാങ്കിങ് സിസ്റ്റം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ലാക്ക് ഓഫ് വെൽ ഓർഗനൈസ്ഡ് ബാങ്കിങ് സിസ്റ്റം, അതാണ് നമുക്ക് പറയാവുന്ന മറ്റൊരു പോരായ്മ. അപ്പോൾ നമുക്ക് ഇന്ത്യൻ മണി മാർക്കറ്റിൻ്റെ ഡിഫെക്ട്സ് അല്ലെങ്കിൽ ഡീമെറിറ്റ്സ് ഓഫ് ഇന്ത്യൻ മണി മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ പറയുന്ന കാര്യങ്ങളാണ്. അതായത് എക്സിസ്റ്റൻസ് ഓഫ് ഓർഗനൈസ്ഡ് മണി മാർക്കറ്റ്, ലാക്ക് ഓഫ് ഇൻ്റഗ്രേഷൻ, ഡിസ്പാരിറ്റി ഇൻ ഇൻട്രസ്റ്റ് റേറ്റ്, സീസണൽ ഡൈവേഴ്സിറ്റി ഓഫ് മണി മാർക്കറ്റ്, ലാക്ക് ഓഫ് പ്രോപ്പർ ബിൽ മാർക്കറ്റ്, ലാക്ക് ഓഫ് വെരി വെൽ ഓർഗനൈസ്ഡ് ബാങ്കിങ് സിസ്റ്റം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ചോദിക്കുക. വീഡിയോ നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, അപ്പോൾ താങ്ക് യു വെരി മച്ച്.